Hi students, welcome to the lecture. Today we will be dealing with quantity theory of money, the transaction version and the cash balance version. So nammude first lecture la nammal nokkunnathu transaction version aayirikkum. So idu vera ningala channel like cheyittilla, share cheyittilla, subscribe cheyittilla engil please do. Karanam nammal oru paadu efforts eduthittanu cheynathu. So if you are benefiting from the lessons, please like, share and subscribe. So without much delay, let's move on to the topic. First, we have a transaction approach. First, we have assumptions. And then, transaction approach. So, first of all, transaction approach is constant velocity of money. These assumptions are just on the way to the world. Because we have a transaction approach. First point ennu parnirikkunnathu constant velocity of money aanu parnirikkunnathu adu pole thane constant volume of trade and transactions trade and transactions constant aayirikkum price level ennu parnirikkunnathu oru passive factor aayirikkum adayithu mattu karyangal price ne affect cheyyum pakshe price mattu karyangal affect cheyyathilla adana passive factor kondu uddeshikkunnathu ini money ennu parnirikkunnathu oru medium of exchange aayittana endil eduthirikkunnathu transaction approach il eduthirikkunnathu and this transaction approach allengil quantity theory of money le transaction approach long period ilana applicable aavunnathu ennu koodiyana nammade adutha assumption ennu parnirikkunnathu ee assumptions lotteke nammal veendum varunnundu it's just nammal oru theory ezhuthumba aadi adinte assumptions aanallo ezhuthunnathu so nammal assumptions ezhuthiyane ullu moving on ini transaction approach endanu transaction version endanu nokkam adinu munbe quantity theory of money endanu nanu nammal nokkunnathu quantity theory of money explains fluctuations in the value of money adayith money ide value il undaakuna change allengile adu over a period of time il endakka maatrangal quantity theory of money allengile money ide value in endakka theory endakka change varunnunde ennulladana quantity theory of money il explain cheynathu idu aadiyam propound cheyidirikkunnathu Devan Sati aayirunnu 1588 ilana aadiyamayitte adeham idu propound cheyidirikkunnathu pinnide palayidathum idu Nicholas Copernicus propound cheyidittundennu parayunu okay adine shesham ee oru theory ne quantity theory of money ennu parnirikkunna classical approach ne pala economistukal restate cheyidittundu for example ippa Milton Friedman okke idu restate cheyidittundu adu pole thanne Ricardo അതേപോലെ എർവിൻ ഫിഷർ ഇവരൊക്കെ ഈ ഒരു ക്ലാസിക്കൽ തിയറിനെ മോഡിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇതിലെ ഈ എർവിൻ ഫിഷർ ആണ് കുറച്ചും കൂടി ക്ലാരിറ്റിയും പെർഫെക്ഷനും ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിക്ക് നൽകുന്നത് സോ അദ്ദേഹത്തിന്റെ ഒരു ഇക്വേഷനും കൂടെ ഈ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിക്ക് അകത്തോട്ട് ട്രാൻസാക്ഷൻ അപ്രോച്ചിൽ ആഡ് ചെയ്യപ്പെടുന്നുണ്ട് ആൻഡ് അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാൻസാക്ഷൻ വേർഷനെ നമുക്ക് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിനെ നമുക്ക് എന്തെന്ന് പറയാം നിയോ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി എന്നും പറയുവാനായിട്ട് സാധിക്കും ഇനി ഒരു മെയിൻ പാർട്ട് ഓഫ് ഈ തിയറി എന്ന് പറഞ്ഞിരിക്കുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണി ഇൻക്രീസസ് പ്രൈസ് ലെവൽ ഓൾസോ ഇൻക്രീസസ് ആസ് ദ വാല്യൂ ഓഫ് മണി ഡിക്രീസസ് ആൻഡ് വൈസ് വേഴ്സ അതായത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ബേസിക് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് മണി ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് അതായത് മണി നമുക്ക് ക്വാണ്ടിറ്റി ഓഫ് മണി നമ്മൾ ക്യൂ എം എന്ന് എഴുതുവാണ് സോ ഈ മണി ഇൻക്രീസ് ക്വാണ്ടിറ്റി ഓഫ് മണി ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് എന്താണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത് പ്രൈസ് ലെവലും ഇൻക്രീസ് ചെയ്യുന്നു ആൻഡ് വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് അത് ഡിക്രീസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് മെയിൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ജനറലി നമ്മൾ പറഞ്ഞിരിക്കുന്നത് അതായത് ക്വാണ്ടിറ്റി ഓഫ് മണി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൈസ് ലെവലും ഇൻക്രീസ് ചെയ്യപ്പെടുന്നു പക്ഷേ വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത് ഡിക്ലൈൻ ചെയ്യുന്നു ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു ഓക്കെ മൂവിങ് ഓൺ അതായത് എന്താണ് ക്വാണ്ടിറ്റി ഓഫ് മണിയും ക്വാണ്ടിറ്റി ഓഫ് മണിയും അതേപോലെ തന്നെ പ്രൈസ് ലെവലുമായിട്ട് ഒരു ഡയറക്റ്റ് റിലേഷൻഷിപ്പാണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത് ഓക്കെ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത് ഇതിനകത്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്ന എന്താണ് ക്വാണ്ടിറ്റി ഓഫ് മണിയും അതേപോലെ തന്നെ നമ്മുടെ വാല്യൂ ഓഫ് മണിയും തമ്മിൽ ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അല്ലെ നമ്മൾ ഓൾറെഡി പറഞ്ഞ എന്താണ് ക്വാണ്ടിറ്റി ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത് ഇൻക്രീസ് ചെയ്താൽ എന്ത് പറ്റും പ്രൈസും ഇൻക്രീസ് ചെയ്യപ്പെടുന്നു പക്ഷേ
എന്താണ് വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ് ഡിക്രീസ് ചെയ്യുവാണ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു സോ അതാണ് നമ്മൾ ഈ മൂന്ന് പോയിന്റ്സ് സോറി ഈ രണ്ട് പോയിന്റ്സിൽ എഴുതിയിരിക്കുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണി പ്രൈസ് ലെവലും തമ്മിൽ ഒരു ഡയറക്റ്റ് റിലേഷൻ ഉണ്ട് അതേപോലെ തന്നെ ക്വാണ്ടിറ്റി ഓഫ് മണി വാല്യൂ ഓഫ് മണി തമ്മിൽ ഒരു ഇൻവേഴ്സ് റിലേഷൻഷിപ്പും കാണിക്കുന്നു അതുപോലെ തന്നെ നമുക്കറിയാം ഏതെങ്കിലും ഒരു രണ്ട് സാധനങ്ങൾ ഒരു പെർട്ടിക്കുലർ കമ്മോഡിറ്റി ഇക്വിലിബറിയത്തിലാണ് എന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ് അതിന്റെ ഡിമാൻഡും സപ്ലൈയും തമ്മിൽ ഈക്വൽ ആകുന്ന കേസിലാണ് നമ്മൾ ഏതൊരു കമ്മോഡിറ്റിയും എന്താണ് ഇക്വിലിബറിയത്തിലാകണം എന്ന് പറയുന്നത് അതേപോലെ തന്നെയാണ് എന്തിന്റെ കാര്യത്തിലും മണിയുടെ കാര്യത്തിലും ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആയേ പറ്റൂ ഇക്വിലിബറിയത്തിലോട്ടേക്ക് എത്താനായിട്ട് സോ സപ്ലൈ നമ്മൾ എന്ത് ചെയ്യാണ് സപ്ലൈ നമ്മൾ ഒരു കോൺസ്റ്റന്റ് രീതിയിലോട്ടേക്ക് അല്ലെങ്കിൽ സപ്ലൈ നമ്മൾ സെയിം രീതിയിലോട്ടേക്ക് വിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്താൽ ഓരോ കമ്മോഡിറ്റിയുടെയും വാല്യൂ ഇൻക്രീസ് ചെയ്യും അല്ലെ ഇപ്പൊ സപ്ലൈ കോൺസ്റ്റന്റ് ആണ് വളരെ കുറച്ച് മാത്രമാണ് ഒരു കമ്മോഡിറ്റി നമ്മൾ വിൽക്കുന്നുള്ളൂ അല്ലെങ്കിൽ അതിന്റെ സപ്ലൈ വളരെ കുറവാണ് പക്ഷെ ആ വളരെ കുറച്ച് സപ്ലൈ ചെയ്തിരിക്കുന്ന കമ്മോഡിറ്റിയുടെ ഡിമാൻഡ് വളരെയധികം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കമ്മോഡിറ്റിയുടെ വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയായിരിക്കും വളരെ ഹൈ ആയിരിക്കും അല്ലെ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ പറയാണ് നമ്മുടെ സ്റ്റേറ്റിൽ നമ്മൾ ഇപ്പൊ റബ്ബർ നമ്മൾ എടുക്കുകയാണെങ്കിൽ റബ്ബറിന്റെ കേസിൽ അതിന്റെ സപ്ലൈ ഭയങ്കര കുറവാണ് എന്ന് വിചാരിക്കാം അതായത് ഇപ്പൊ റബ്ബർ എന്ന് പറഞ്ഞിരിക്കുന്ന കമ്മോഡിറ്റിയുടെ സപ്ലൈ ഭയങ്കര കുറവാണ് അങ്ങനെ അല്ലെങ്കിൽ അത് സെയിം ആയിട്ട് കൺസിസ്റ്റന്റ് റേറ്റിലാണ് സപ്ലൈ ഇൻക്രീസ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ വിചാരിക്കുകയാണ് അങ്ങനെ നമ്മൾ സപ്ലൈ ഇങ്ങനെ കോൺസ്റ്റന്റ് ആക്കി വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു കോൺസ്റ്റന്റ് റേറ്റിൽ ഇപ്പൊ നമ്മുടെ ഒരുപാട് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിനൊക്കെ ഈ റബ്ബർ വേണം അപ്പൊ എന്താണ് റബ്ബറിന്റെ ഡിമാൻഡ് വളരെയധികം കൂടുതലാണ് ഇന്ത്യയിൽ സോറി നമ്മുടെ സ്റ്റേറ്റിൽ കാരണം എന്താണ് നമുക്ക് സപ്ലൈ കുറവാണ് പക്ഷെ നമ്മുടെ സ്റ്റേറ്റിൽ എന്താണ് ഇതിന് ഡിമാൻഡ് ഭയങ്കര കൂടുതലായിട്ടേ വരത്തുള്ളൂ കാരണം എന്തെങ്കിലും ഒരു കാര്യത്തിന് വളരെ കുറവ് മാത്രമാണ് സപ്ലൈ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന്റെ ഡിമാൻഡ് ഭയങ്കര കൂടുതലായിരിക്കും സോ ഒരു കാര്യത്തിന് ഭയങ്കര ഡിമാൻഡ് ആണെങ്കിൽ എന്താ പറ്റുക അതിന് എത്ര പൈസ കൊടുത്ത ആൾക്കാർ മേടിക്കും അപ്പൊ അതിന്റെ വാല്യൂ അത്ര കൂടുതലാണെന്നാണ് അർത്ഥം അതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് സപ്ലൈ റിമൈനിങ് സെയിം ഡിമാൻഡ് ഇൻക്രീസസ് ദ വാല്യൂ ഓഫ് കമ്മോഡിറ്റി ഗോസ് അപ്പ് ദിസ് ഇസ് ദ സെയിം ഇൻ കേസ് ഓഫ് മണി അതായത് ഇത് മണിയുടെ കേസിൽ സെയിം ആണ് കാരണം എന്താണ് ഇപ്പം മണി നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് മണി സപ്ലൈ നമ്മൾ സെയിം ആയിട്ടാണ് വെക്കുന്നത് മണി സപ്ലൈ സെയിം ആയിട്ടാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ എക്കോണമിയിൽ മണിയുടെ ഡിമാൻഡ് എങ്ങനെയായിരിക്കും വളരെ കൂടുതലായിരിക്കും സോ അങ്ങനെ വളരെ കൂടുതലായിട്ടുണ്ടെങ്കിൽ വാല്യൂ ഓഫ് മണിയും സ്വാഭാവികമായിട്ടും കൂടും എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത് ഇത് ജനറൽ ആയിട്ട് നമ്മൾ ഒരു കമ്മോഡിറ്റിനെ വെച്ച് ആദ്യം തിങ്ക് ചെയ്യുക അതിനുശേഷം അത് നമ്മളൊരു മണിയുടെ കേസിലോട്ടേക്ക് കൊണ്ടുവന്ന് അത് ആലോചിച്ചെടുക്കുക ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കേൾത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഓക്കെ മൂവിങ് ഓൺ ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞു ക്വാണ്ടിറ്റി തിയറി ഓഫ് മണീൻ്റെ അകത്തോട്ടേക്ക് ഫിഷറിന്റെ ഇക്വേഷനും കൂടി നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് നമുക്ക് ട്രാൻസാക്ഷൻ അപ്രോച്ച് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ അപ്രോച്ചിലോട്ടേക്ക് എത്താനായിട്ട് പറ്റത്തുള്ളൂ ഓക്കെ ഇപ്പൊ ഫിഷറിന്റെ ഇക്വേഷനകത്ത് അദ്ദേഹം പ്രധാനമായിട്ടും മണിക്ക് ഫംഗ്ഷനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മീഡിയം ഓഫ് എക്സ്ചേഞ്ച് എന്നൊരു ഫംഗ്ഷനാണ് നമുക്ക് ഓൾറെഡി അറിയാം മണിക്ക് സ്റ്റോർ ഹൗസ് ഓഫ് വാല്യൂ ഉണ്ട് മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ഉണ്ട് അങ്ങനെ ഡിഫേർഡ് പേയ്മെന്റ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് അങ്ങനെ പല ഉപയോഗങ്ങളും മണിക്കുണ്ട് പക്ഷേ ഫിഷറിന്റെ ഇക്വേഷനിൽ അദ്ദേഹം മണിയുടെ ഫംഗ്ഷനായിട്ട് എടുത്തിരിക്കുന്നത് മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആണ് നമ്മൾ ആലോചിക്കുക ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ് ഒരാളുടെ അടുത്ത് നിന്ന് ഫണ്ട് മറ്റൊരിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് അല്ലെങ്കിൽ കൈമാറ്റപ്പെടുകയാണ് ഇവിടെ എന്താണ് മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ഒരു എക്സ്ചേഞ്ച് ആണ് മണിയുടെ എക്സ്ചേഞ്ച് മൂല്യമാണ് കാണിക്കുന്നത് സോ അത് ബേസ് ചെയ്തിട്ട് ഫിഷറിന്റെ ഇക്വേഷൻ ട്രാൻസാക്ഷനുമായിട്ട് കണക്റ്റഡ് ആണ് എന്ന് ചിന്തിക്കണം ഓക്കെ ഇനി ഫിഷറിന്റെ ഇക്വേഷനകത്ത് എന്താണ് മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ഓഫ് മണിയാണ് ഫംഗ്ഷനായിട്ട് എടുത്തിരിക്കുന്നത് അത് നമുക്ക് പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ എന്തെങ്കിലും ഒരു കാര്യം ഇക്വിലിബറിയത്തിലോട്ടേക്ക് എത്തണമെങ്കിൽ എന്താണ് അതിന്റെ ഡിമാൻഡ് അതിന്റെ സപ്ലൈയുമായിട്ടാണ് ഈക്വൽ ആവേണ്ടത് അല്ലെ സോ ഇനി നമ്മൾ ഫിഷറിന്റെ ഇക്വേഷനിൽ ഡിമാൻഡ് എന്താണെന്ന് നോക്കാം അക്കോർഡിംഗ് ടു ഹിം ഡിമാൻഡ് ഫോർ മണി ഈസ് ഈക്വൽ ടു ടോട്ടൽ വാല്യൂ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്ചേഞ്ച് ഫോർ ദാറ്റ് മണി അതായത് ഒരു പെർട്ടിക്കുലർ എന്താണ് സാധനത്തിന്റെ വിലയെ ആശ്രയിച്ചിട്ടാണ് ഡിമാൻഡ് ഇരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു 1000 രൂപയുണ്ട് എങ്കിൽ ആ 1000 രൂപ നമ്മൾ കൊടുക്കുന്നത് വഴി എത്രത്തോളം ഗുഡ്സ് ആൻഡ് സർവീസസ് നമുക്ക് കിട്ടുന്നുണ്ട് അതാണ് ആ ഒരു 1000 രൂപയുടെ വാല്യൂ
അതാണ് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഡിമാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഡിമാൻഡ് ഫോർ മണി എന്ന് പറഞ്ഞിരിക്കുന്നത് ആ മണി ഉപയോഗിച്ചിട്ട് നമുക്ക് എത്രത്തോളം ഗുഡ്സ് ആൻഡ് സർവീസസ് മേടിക്കാനായിട്ട് സാധിക്കുന്നു, ആ ഗുഡ്സ് ആൻഡ് സർവീസസ് ആണ് ആ പെർട്ടിക്കുലർ മണിയുടെ വാല്യൂ എന്ന് പറയുന്നത്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി അതാണ് നമ്മളിവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് അക്കോർഡിംഗ് ടു ഹിം ഡിമാൻഡ് ഫോർ മണി എന്ന് പറഞ്ഞിരിക്കുന്നത് ടോട്ടൽ വാല്യൂ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ദാറ്റ് ക്യാൻ ബി എക്സ്ചേഞ്ച്ഡ് ഫോർ ദാറ്റ് മണി. ഇനി വരുന്നത് ടി ആണ്. ടി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ടോട്ടൽ എമൗണ്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്ചേഞ്ച്ഡ് ഫോർ ദ മണി. പി എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രൈസ് ലെവലാണ്. ഓക്കെ, ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞു ഡിമാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ടോട്ടൽ വാല്യൂ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്ചേഞ്ച്ഡ് ഫോർ ദാറ്റ് മണി ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ദെൻ ടി എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഓക്കെ, ടി എന്ന് പറഞ്ഞിരിക്കുന്നത് ടോട്ടൽ എമൗണ്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്ചേഞ്ച് ഫോർ ദാറ്റ് മണി, സെയിം തന്നെയാണ് കേട്ടോ. സോ പി എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രൈസ് ലെവലാണ്. സോ നമ്മൾ ഡിമാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ടോട്ടൽ എമൗണ്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്ചേഞ്ച് ഫോർ ദാറ്റ് മണി അറ്റ് എ പെർട്ടിക്കുലർ പ്രൈസ് ലെവൽ. സോ അതാണ് നമ്മൾ പി ടി എന്ന് പറഞ്ഞിരിക്കുന്നത് ഡിമാൻഡ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, ക്ലിയർ ആകും. അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് കൈൻഡ്ലി കമൻറ്റ് ഇൻ ദ കമൻറ്റ് സെക്ഷൻ ബിലോ. ഇനി സപ്ലൈ ഓഫ് മണി, നമ്മൾ ഡിമാൻഡ് എന്താണെന്ന് നോക്കി. ഇനി എന്താണ് എർവിൻ ഫിഷറിനെ സംബന്ധിച്ചിടത്തോളം സപ്ലൈ എന്താണെന്ന് നോക്കാം. സപ്ലൈ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സപ്ലൈ രണ്ട് കാര്യങ്ങളിലാണ് ഡിപ്പെൻഡ് ആയിരിക്കുന്നത്. ഒന്നാമത്തത് ക്വാണ്ടിറ്റി ഓഫ് മണി, രണ്ടാമത്തത് വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് ദാറ്റ് മണി. സപ്ലൈ ഓഫ് മണി, വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് മണിയും ക്വാണ്ടിറ്റി ഓഫ് മണിയുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്പർ ഓഫ് ടൈംസ് എ മണി യൂണിറ്റ് ചേഞ്ചസ് ഹാൻഡ്സ് ഇൻ എ ഗിവൻ ടൈം. ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് മണി എത്ര തവണ കൈമറിഞ്ഞു പോകുന്നു, അതാണ് വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇഫ് എ ഫൈവ് റുപ്പി നോട്ട് ചേഞ്ചസ് ഹാൻഡ്സ് ഫൈവ് ടൈംസ് ഇൻ എ ഗിവൻ ടൈം, ദ സപ്ലൈ ഓഫ് മണി ഈസ് റുപ്പീസ് 25 ആൻഡ് നോട്ട് റുപ്പീസ് 5. അതായത് ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു 5 രൂപയുണ്ട്. ആ 5 രൂപ 5 പ്രാവശ്യം കൈമറിഞ്ഞു പോയി. അപ്പം ടോട്ടൽ എത്ര തവണ അത് കൈമറിഞ്ഞു? 25 രൂപയായി അത്. ആ ഒരു വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ, അതായത് ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് മണി ഒരു പെർട്ടിക്കുലർ ടൈമിൽ എത്രത്തോളം കൈമാറ്റം ചെയ്യപ്പെടുന്നുവോ, അതാണ് വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. സോ വെലോസിറ്റി ഓഫ് സർക്കുലേഷനെയും ക്വാണ്ടിറ്റി ഓഫ് മണിനെയുമാണ് സപ്ലൈ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, അക്കോർഡിംഗ് ടു എർവിൻ ഫിഷർ. ഇനി നമ്മൾ എടുക്കുകയാണ് എം എന്ന് പറഞ്ഞിരിക്കുന്നത് ലീഗൽ ടെൻഡർ മണി ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ലീഗൽ ടെൻഡർ മണി ആയിട്ടാണ് എം എടുത്തിരിക്കുന്നത്. എം വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് ക്രെഡിറ്റ് മണി ആയിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. വി എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ലീഗൽ ടെൻഡർ മണിയുടെ വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ. വി വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് ക്രെഡിറ്റ് മണിയുടെ വെലോസിറ്റി ഓഫ് സർക്കുലേഷനാണ്. സോ നമുക്ക് സപ്ലൈ ഓഫ് മണി ഫോർ എ ഗിവൻ പീരീഡ് ഓഫ് ടൈം എന്തെന്ന് എഴുതാനായിട്ട് പറ്റും? ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് ലീഗൽ ടെൻഡർ മണി into velocity of circulation of legal tender money plus velocity of circulation of credit money into the total quantity of credit money. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എം വി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് ലീഗൽ ടെൻഡർ മണി ആൻഡ് ടോട്ടൽ വാല്യൂ ഓഫ് അല്ലെങ്കിൽ ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് ലീഗൽ ടെൻഡർ മണി. എം വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ? ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് ക്രെഡിറ്റ് മണി. വി വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് ടോട്ടൽ വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് എം വൺ അല്ലെങ്കിൽ എന്താണ് ക്രെഡിറ്റ് മണി. അതാണ് നമ്മൾ ഇവിടെ സം ചെയ്ത് എഴുതിയിരിക്കുന്നത്. സോ നമുക്കറിയാം എന്തെങ്കിലും ഒരു കാര്യം ഇക്വിലിബറത്തിൽ എത്തണമെങ്കിൽ എന്ത് വേണം? ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആവണം. സോ നമ്മൾ ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച് എഴുതുന്നത് എങ്ങനെയാണ്? ഡിമാൻഡ് ഈസ് ഈക്വൽ ടു സപ്ലൈ. ദാറ്റ് ഇസ് ഡിമാൻഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞു പ്രൈസ് ലെവലും ട്രാൻസാക്ഷൻസും ആണ് എഴുതുന്നത്. ഓക്കെ, അല്ല സോറി, ട്രാൻസാക്ഷൻസ് അല്ല, എമൗണ്ട് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്ചേഞ്ച് ഫോർ എ ഗിവൻ മണി. അതാണ് ടി വെച്ച് നമ്മൾ കാണിക്കുന്നത്. പിന്നെ നമ്മൾ സപ്ലൈ എന്താണെന്നും നമ്മൾ കുറച്ച് മുമ്പത്തെ സ്ലൈഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് എം എന്ന് പറഞ്ഞിരിക്കുന്നത്? എന്താണ് ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് ലീഗൽ ടെൻഡർ മണി. വി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് ലീഗൽ ടെൻഡർ മണി പ്ലസ് എം വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ക്വാണ്ടിറ്റി ഓഫ് ക്രെഡിറ്റ് മണി ആൻഡ് വി വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ ഓഫ് ക്രെഡിറ്റ് മണി. സോ ഡിമാൻഡ് ഈക്വൽ ടു സപ്ലൈ, പി ടി ഈസ് ഈക്വൽ ടു എം വി പ്ലസ് എം വൺ വി വൺ എന്ന് നമുക്ക് എഴുതാം. അതുപോലെ തന്നെ നമുക്ക് പ്രൈസ് ലെവൽ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈക്വൽ ടു എം വി പ്ലസ് എം വൺ വി വൺ ഡിവൈഡഡ് ബൈ ടി എന്നും എഴുതാനായിട്ട് സാധിക്കും, അല്ലെ? സോ ഇതാണ് എർവിൻ ഫിഷറിന്റെ ഇക്വേഷൻ ഫോർ ദ വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു ഇക്വേഷനിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? പ്രൈസ് ലെവല്
മണി വാല്യൂ അല്ലെങ്കിൽ മണി സപ്ലൈയുമായിട്ട് ഡയറക്ട്ലി റിലേറ്റഡ് ആണ് എന്നും അതേപോലെ തന്നെ ഇൻവേഴ്സ്ലി ടു ദ വോളിയം ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ അസംഷൻസിലോട്ടേക്ക് തിരിച്ചു പോവാണ്. അതിനു മുന്നേ നമുക്ക് ഈ ഗ്രാഫും കൂടി ഒന്ന് നോക്കാം. ഇതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു പ്രൈസ് ലെവലും മണി സപ്ലൈയും തമ്മിൽ ഒരു ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആണെന്ന്. സോ നമ്മൾ എക്സ് ആക്സസിൽ മണി സപ്ലൈ ആണ് കാണിച്ചിരിക്കുന്നത്, വൈ ആക്സസിൽ പ്രൈസ് ലെവലും ആണ് കാണിച്ചിരിക്കുന്നത്. സോ ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആകുമ്പോൾ എന്താണ്, പ്രൈസ് മണി സപ്ലൈ ഇൻക്രീസ് ചെയ്താലും എന്ത് പറ്റും, പ്രൈസ് ലെവലും ഇൻക്രീസ് ചെയ്യും. സോ അങ്ങനെ ഇൻക്രീസ് ചെയ്തിരിക്കുന്നതാണ്. അതായത് എം ടു വരുന്ന സമയത്ത് പി ടു ആയിരുന്നു പ്രൈസ്, എം ആയിരുന്ന സമയത്ത് പി ആയി, എം വൺ ആയിരുന്ന സമയത്ത് പി വൺ ആയി. സോ അങ്ങനെ ഇൻക്രീസ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രാഫാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, മണി സപ്ലൈയും വാല്യൂ ഓഫ് മണി തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണെന്ന്. മണി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാല്യൂ ഓഫ് മണി ഡിക്രീസ് ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞു. സോ എം ടു ആയിരുന്നു മണി സപ്ലൈ എന്നുള്ളപ്പം എന്താണ്, പി ടു ആയിരുന്നു അല്ലെങ്കിൽ വൺ ബൈ പി ടു ആയിരുന്നു വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു, മണി സപ്ലൈ ഇൻക്രീസ് ചെയ്യുന്നത് വഴി വാല്യൂ ഓഫ് മണി കുറഞ്ഞു കുറഞ്ഞു വൺ ബൈ പി വൺ ആവുന്ന നമുക്ക് കാണാൻ പറ്റും. സോ അതിന്റെ ഗ്രാഫാണ് ഈ ഇങ്ങനെ ഒരു ഡൗൺവേർഡ് സ്ലോപ്പിംഗ് കർവും മണി സപ്ലൈയും പ്രൈസ് ലെവലും തമ്മിൽ ഒരു അപ്വേർഡ് സ്ലോപ്പിംഗ് കർവാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു 15 മാർക്ക് എസ്സേ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എഴുതാൻ നിങ്ങൾക്ക് പറ്റും. ഓക്കെ, സോ നമ്മൾ അസംഷൻസിലോട്ടേക്ക് ഒന്നും കൂടി പോവാണ്. ഓക്കെ, കോൺസ്റ്റന്റ് വെലോസിറ്റി ഓഫ് മണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വെലോസിറ്റി ഓഫ് മണി കോൺസ്റ്റന്റ് ആണ് എന്നിവിടെ നമ്മൾ അസ്യൂം ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഓക്കെ, അതായത് ഇതിനകത്ത് മണി സപ്ലൈ എന്ന് പറഞ്ഞിരിക്കുന്നത് ചേഞ്ച് ചെയ്യപ്പെടുന്നത് പ്രൈസ് ആയിട്ട് വാല്യൂ ആയിട്ടുമാണ്. അതല്ലാതെ വെലോസിറ്റിയുമായിട്ട് ഒരു ഡയറക്റ്റ് റിലേഷൻ വരുന്നില്ലാത്തതുകൊണ്ട് കോൺസ്റ്റന്റ് വാല്യൂ ഓഫ് കോൺസ്റ്റന്റ് വെലോസിറ്റി ഓഫ് മണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് പിന്നെ പറഞ്ഞിരിക്കുന്നത് കോൺസ്റ്റന്റ് വോളിയം ഓഫ് ട്രേഡ് ഓർ ട്രാൻസാക്ഷൻ എന്നാണ്. അതായത് ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ട്രേഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് ആ എക്കോണമിയിൽ എപ്പോഴും സെയിം രീതിയിൽ അല്ലെ സെയിം വോളിയത്തിലായിരിക്കും ആ ട്രാൻസാക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് പ്രൈസ് ലെവൽ ഒരു പാസീവ് ഫാക്ടർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറഞ്ഞത് എന്താണ്, മണി സപ്ലൈക്കകത്തുണ്ടാകുന്ന ചേഞ്ച് പ്രൈസ് ലെവലിന് ചേഞ്ച് ഉണ്ടാക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ പ്രൈസ് ലെവലിന്റെ അകത്തുണ്ടാകുന്ന ചേഞ്ച് മണി സപ്ലൈക്ക് ചേഞ്ച് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഓഫ് മണിക്ക് ചേഞ്ച് ഉണ്ടാക്കുന്നു എന്നാണോ, അല്ല. സോ മറ്റു ഫാക്ടറിന് പ്രൈസ് ലെവലില് എഫക്റ്റ് ഉണ്ട്, പക്ഷേ പ്രൈസ് ലെവലിന് മറ്റൊരു ഫാക്ടറിനെ എഫക്ട് ചെയ്യുന്നില്ല എന്ന് ഇത് അസ്യൂം ചെയ്യുന്നു. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞു എർവിൻ ഫിഷറിന്റെ അസംപ്ഷനിൽ മണി ഈസ് എ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഞാൻ ഓൾറെഡി പറഞ്ഞു മണിക്ക് മറ്റ് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. സ്റ്റോർ ഓഫ് വാല്യൂ ആണ് മണി, ഡിഫേർഡ് പേയ്മെന്റ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ പല രീതിക്ക് മണി യൂസ് ചെയ്യുന്നുണ്ട്. ദെൻ മെഷർ ഓഫ് വാല്യൂ ആണ് മണി. പിന്നെന്താണ് ട്രാൻസ്ഫർ ഓഫ് വാല്യൂ, ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഇൻകം, മെഷർമെന്റ് ഓഫ് യൂട്ടിലിറ്റി, ബേസിസ് ഓഫ് ക്രെഡിറ്റ്, ലിക്വിഡിറ്റി ആൻഡ് യൂണിഫോമിറ്റി, അങ്ങനെ ഒരുപാട് ജോബ്സ് മണിക്കുണ്ട്. പക്ഷെ ഇവിടെ ഓൺലി മണി ഈസ് എ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ മണിയുടെ പറഞ്ഞിരിക്കുന്നത് ഇറ്റ്സ് എ ലോങ് പീരീഡിലാണ് ഈ ഒരു ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയിലെ ട്രാൻസാക്ഷൻ അപ്രോച്ച് ആപ്ലിക്കബിൾ ആകുന്നു എന്നുള്ളതും കൂടി പറഞ്ഞിട്ടുണ്ട്. സോ ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ അസംഷൻസിനെ തന്നെ നമുക്ക് ക്രിറ്റിസിസം ആയിട്ടും എഴുതാനായിട്ട് സാധിക്കും. കോൺസ്റ്റന്റ് വെലോസിറ്റി, ഇത് വെലോസിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന മറ്റു ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. മണി വെലോസിറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കാണിക്കാം, പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പോപ്പുലേഷൻ കോൺസ്റ്റന്റ് ആണെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. സോ പോപ്പുലേഷനൊക്കെ വെലോസിറ്റി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ദെൻ പിന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും പ്രൈസ് ലെവൽ ഒരു പാസീവ് ഫാക്ടർ അല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മണിക്ക് ഒരുപാട് വേറെ ഫങ്ഷൻസ് ഉണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. ലോങ് പീരീഡിൽ മാത്രമാണ് ഈ ഒരു തിയറി ആപ്ലിക്കബിൾ ആകുന്നത്, ഷോർട്ട് പീരീഡിൽ ഇത് ആപ്ലിക്കബിൾ ആകുന്നില്ല എന്ന് നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇത് കൂടാതെ ഒരുപാട് ക്രിറ്റിസിസംസും കൂടി നമ്മൾ സ്ലൈഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് അതും കൂടി നോക്കാം. അതിനു മുൻപേ കൺക്ലൂഷൻസ് എന്തൊക്കെയാണെന്നും കൂടി നോക്കാം കേട്ടോ. ജനറൽ പ്രൈസ് ലെവൽ ഓഫ് എ കൺട്രി ഡിപ്പെൻഡ് ബൈ സപ്ലൈ ആൻഡ് ഡിമാൻഡ് ഓഫ് മണി. നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഒരു കൺട്രിയുടെ പ്രൈസ് ലെവൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഡിമാൻഡ് സപ്ലൈയും യൂസ് ചെയ്തിട്ടാണ്. ഇനി ഡിമാൻഡ് ഓഫ് മണി നമുക്ക് തന്നിരിക്കുകയാണ്, അത് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സപ്ലൈക്കകത്ത് ഉണ്ടാക്കുന്ന ചേഞ്ച് പ്രപ്പോർഷണൽ ചേഞ്ച് പ്രൈസ് ലെവലിൽ ഉണ്ടാക്കുന്നു. സോ ഡിമാൻഡ് കോൺസ്റ്റന്റ് ആണെങ്കിൽ സപ്ലൈ ഓഫ് മണി ലീഡ്സ് ടു ചേഞ്ച് ഇൻ പ്രപ്പോർഷണൽ ചേഞ്ച് ഇൻ ദ പ്രൈസ് ലെവൽ. ഓക്കെ, ദെൻ മണി എന്ന് പറഞ്ഞിരിക്കുന്നത് ഒള്ളി എ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആൻഡ് ചേഞ്ചസ് ഇൻ മണി സപ്ലൈ ചേഞ്ച് അബ്സല്യൂട്ട് ആൻഡ്
absolute and not relative prices and thus leave a real variable such as employment and output unaltered. Money is neutral. അതായത് ഇവിടെ നമുക്ക് മണി എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച് മാത്രമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ മണി സപ്ലൈ എന്ന് പറഞ്ഞിരിക്കുന്നത് നോമിനൽ ആയിട്ടുള്ള പ്രൈസസിനെ മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. അല്ലാതെ അതല്ലാതെ എംപ്ലോയ്മെന്റ് ഔട്ട്പുട്ട് അങ്ങനെയുള്ള റിയൽ വേരിയബിൾസിനെ ഇത് അഫക്ട് ചെയ്യുന്നില്ല. ഇനി ഒരു ഇക്വിലിബറിയം കണ്ടീഷൻ ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ഫുൾ എംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മോണിറ്ററി പോളിസി ഇവിടെ ലിമിറ്റഡ് ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മോണിറ്ററി പോളിസി എങ്ങനെയാണ് ഇവിടെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഒരു ടെമ്പററി ഡിസിക്വിലിബറിയം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അപ്രൈറ്റ് ആയിട്ടുള്ള മോണിറ്ററി പോളിസി ഉപയോഗിച്ചിട്ട് ഇതിനെ സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് മോണിറ്ററി പോളിസി ലിമിറ്റഡ് ആണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല. സോ ഡിസിക്വിലിബറിയം ടെമ്പററി ആയിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മോണിറ്ററി പോളിസി യൂസ് ചെയ്തിട്ട് നമുക്കത് സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ദ മോണിറ്ററി അതോറിറ്റീസ് ബൈ ചേഞ്ചിങ് ദ സപ്ലൈ ഓഫ് മണി ക്യാൻ ഇൻഫ്ലുവൻസ് ആൻഡ് കൺട്രോൾ ദ പ്രൈസ് ലെവൽ. അപ്പോൾ മോണിറ്ററി അതോറിറ്റീസിന് സപ്ലൈ ഓഫ് മണിക്കകത്ത് ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രൈസ് ലെവലിനെ കൺട്രോൾ ചെയ്യാം. എങ്ങനെ കൺട്രോൾ ചെയ്യാം? സപ്ലൈ ഓഫ് മണി പ്രൈസുമായിട്ട് ഡയറക്ട്ലി റിലേറ്റഡ് ആണ് വെൻ ഡിമാൻഡ് ഓഫ് മണി എന്ന് പറഞ്ഞിരിക്കുന്നത് ഗീവൺ അല്ലെങ്കിൽ കോൺസ്റ്റന്റ് റേറ്റിൽ നിൽക്കുന്ന ഒരു സമയത്ത്. സോ അത് യൂസ് ചെയ്തിട്ട് മോണിറ്ററി അതോറിറ്റീസിന് മണി സപ്ലൈ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൈസ് ലെവലിനെ കൺട്രോൾ ചെയ്തിട്ട് എക്കണോമിക് ആക്ടിവിറ്റീസിന് നോക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. സോ അതൊക്കെയാണ് കൺക്ലൂഷൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ക്രിറ്റിസിസംസ് ആണ് നോക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇന്റർ ഡിപ്പെൻഡൻസ് ഓഫ് വേരിയബിൾസ്. വേരിയബിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് ആണ്, പക്ഷേ അത് പലയിടത്തും പറയുന്നില്ല. ദ വേരിയസ് വേരിയബിൾസ് ഇൻ ട്രാൻസാക്ഷൻ ഇക്വേഷൻസ് ആർ നോട്ട് ഇൻഡിപെൻഡന്റ് ആസ് അസ്യൂംഡ് ബൈ ക്വാണ്ടിറ്റി തിയറിസ്റ്റ്. അതായത് ഇന്റർഡിപ്പെൻഡൻസ് ഓഫ് വേരിയബിൾസിൻ്റെ അകത്താണ് ഒന്നാമത്തെ ഒരെണ്ണം വന്നിരിക്കുന്നത്. ചില വേരിയബിൾസ് ഇന്റർഡിപ്പെൻഡൻ്റ് ആണ് എന്ന് നമ്മൾ കണ്ടു, ചില വേരിയബിൾസ് ഇന്റർഡിപ്പെൻഡൻ്റ് അല്ല. ഓക്കെ, സോ അത് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. പിന്നെ വരുന്നത് അൺറിയലിസ്റ്റിക് അസംപ്ഷൻ ഓഫ് ലോങ് പീരീഡ്. നമ്മൾ കുറച്ച് മുൻപേ പറഞ്ഞു ഷോർട്ട് പീരീഡിൽ ഇത് ആപ്ലിക്കബിൾ അല്ല, ലോങ് പീരീഡിലാണ് ഇത് ആപ്ലിക്കബിൾ. സോ അതൊരു അൺറിയലിസ്റ്റിക് അസംപ്ഷൻ ആണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഫുൾ എംപ്ലോയ്മെന്റ് ഇത് ക്ലാസിക്കൽ അപ്രോച്ച് ആണ്. സോ എന്താണ് ഫുൾ എംപ്ലോയ്മെന്റ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജനറലി നമുക്ക് ഫുൾ എംപ്ലോയ്മെന്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. സ്റ്റാറ്റിക് തിയറിയാണിത്. അതായത് ഡൈനാമിക്കലി അല്ലെങ്കിൽ ഒരു മൂവിങ് എക്കോണമിയിൽ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? ഇത് കോൺസ്റ്റന്റ് ട്രേഡ് ആൻഡ് ട്രാൻസാക്ഷൻ ആണ് നോക്കുന്നത്, നമ്മൾ മൂവിങ് ട്രേഡിലാണ് നിൽക്കുന്നത്. സോ ഇത് സ്റ്റാറ്റിക് ആണെങ്കിൽ ഇത് ആപ്ലിക്കബിൾ അല്ല. ദെൻ സിമ്പിൾ ട്രൂയിസം, ദ എക്സ്ചേഞ്ച് ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച് എം വി ഇസ് ഈക്വൽ ടു പി ടി ഇസ് എ മിയർ ട്രൂയിസം ആൻഡ് പ്രൂവ്സ് നത്തിങ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതൊരു വൺ സൈഡഡ് തിയറിയാണ്. ആൻഡ് ദാറ്റ് ഇസ് നോ ഡയറക്ട് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ എം ആൻഡ് പി. പിന്നെ ഇതൊരു ടെക്നിക്കലി ഇൻകോൺസിസ്റ്റന്റ് ആണ്. അതേപോലെ ട്രേഡ് സൈക്കിൾസിനെ നല്ല രീതിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല ഇതിന്. അതേപോലെ തന്നെ ഇത് പ്രൈസ് ലെവലിനെ എഫക്ട് ചെയ്തിരിക്കുന്ന മറ്റ് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, ആ ഫാക്ടേഴ്സിനെല്ലാം ഇത് ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫെയിൽസ് ടു ഇൻറ്റഗ്രേറ്റ് മോണിറ്ററി തിയറി വിത്ത് പ്രൈസ് തിയറി. പ്രൈസ് തിയറിയും മോണിറ്ററി തിയറിയും തമ്മിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവർ മോണിറ്ററി പോളിസി യൂസ് ചെയ്തിട്ട് സപ്ലൈ ഓഫ് മണീനെയൊക്കെ ചേഞ്ച് ചെയ്ത് എക്കോണമിക് ആക്ടിവിറ്റി പ്രോപ്പർ ആക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ പ്രൈസ് തിയറിനെയും മോണിറ്ററി തിയറിനെയും ഇൻറ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് എന്ന് പറഞ്ഞു. സോ ട്രാൻസാക്ഷൻ അപ്രോച്ച് തന്നെ ഇത്ര ലെങ്തി ആയി. സോ നമ്മൾ അടുത്ത അപ്രോച്ച് നമ്മൾ നെക്സ്റ്റ് ലെക്ചറിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇഫ് യു ആർ ബെനിഫിറ്റഡ് ഫ്രം ദ ലെസൺ, പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എൻജോയ് ലേണിംഗ് ആൻഡ് ഗോഡ് ബ്ലെസ് യു ആൾ. താങ്ക് യു സോ മച്ച്.